ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ ഇന്ന് 11ാമത്തെ അധ്യായം വിശ്വരൂപ ദർശനാണ് എടുക്കുന്നത്. അതിനു മുമ്പ് ഗുരുപ്രണാമം ചെല്ലാം. ഇതിൽ ആരാണ് അഡ്മിൻ? ആരാണ്? ഉണ്ടോ? അഡ്മിൻ ഉണ്ടോ ഇതില്? ഇല്ല, നമ്മളല്ല. ഗുരുപ്രണാമം. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ നമസ്തേ. നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമസ്തേ. ആ 11ാമത്തെ അധ്യായമാണ് എടുക്കുന്നത്. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അപ്പൊ 11ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ അധ്യായം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ചിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറയുകയാണ്, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ വെച്ചിട്ട് പലതരത്തിലുള്ള തത്വോപദേശങ്ങളെല്ലാം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അർജുനന് ഈ പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയില്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള വ്യാമോഹങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തീർന്നു കഴിഞ്ഞു എന്ന് ഭഗവാനോട് അർജുനൻ പറയുകയാണ്. ഏവമേതത് യഥാ തത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെ അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്നെ മുമ്പിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കണമെന്ന് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം.
അപ്പോൾ ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള ആ സ്വത്വം ആ ശരിയാവണ്ണം അർജുനന് മനസ്സിലായിട്ട് ഉണ്ട് എങ്കിൽ പോലും ആ യഥാർത്ഥമായിട്ടുള്ള ആ ഭഗവാന്റെ വിശ്വരൂപം കാണുവാൻ വേണ്ടിയിട്ട് ആ ആഗ്രഹം അർജുനനുണ്ടായിരുന്നു. അപ്പോൾ ആ അർജുനൻ ആ ആഗ്രഹം ഭഗവാനോട് അറിയിക്കുകയാണ്. അതാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോഥസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറയുകയാണ്, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന്. അപ്പോൾ ആ അർജുനന്റെ ആ അഭ്യർത്ഥന മാനിച്ചിട്ട് ഭഗവാൻ ആ വിശ്വരൂപ ദർശനം അർജുനനെ കാണിക്കുന്ന ആ രംഗമാണുള്ളത്. അപ്പോൾ അത് നതുമാം ശക്യസേ ദൃഷ്ടു അനേനൈവ ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എൻ്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരിയായിട്ടുള്ള നമുക്ക് കിട്ടിയിരിക്കുന്ന ആ മാംസ ചക്ഷുസ് കൊണ്ട് ഒരിക്കലും ആ ദിവ്യ ദർശനം സാധിക്കുകയില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഭഗവാൻ ആ അതീന്ദ്രിയത്വ ആ ദർശനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഭഗവാൻ അർജുനന് ആ ദിവ്യമായിട്ടുള്ള ഒരു ദിവ്യ ചക്ഷുസാണ് നൽകുന്നത്. അങ്ങനെയാണ് ആ ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള വിശ്വരൂപം വിഭൂതികൾ എല്ലാം കാണുവാൻ വേണ്ടിയിട്ട് അർജുനന് സാധിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചക്ഷുസ് അഥവാ നേത്രം, കണ്ണ് പരിപൂർണമാണോ? എപ്പോഴും ആണോ? അല്ല. അല്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങള് മറ്റു ജീവികൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുമാതിരി നമ്മൾ തന്നെ പലതരത്തിലുള്ള ഉപകരണങ്ങൾ, സ്റ്റെതസ്കോപ്പ്, മൈക്രോസ്കോപ്പ്, ഇതെല്ലാം കണ്ടുപിടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് കാണാൻ പറ്റാത്ത ദൂരെയുള്ള വസ്തുക്കൾ കാണുന്നതിനും വളരെ ചെറുതുമായിട്ടുള്ള ബാക്ടീരിയ, മറ്റ് വൈറസ് ഇതിനെല്ലാം കാണുന്നതിനും വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നേത്രങ്ങൾ ഒരിക്കലും പരിപൂർണമല്ല. അതുപോലെ തന്നെ പലതരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള സംഭവങ്ങളും ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ നേത്രങ്ങൾ അത് കാണുവാൻ വേണ്ടിയിട്ട് ഉള്ള ശരിയായ വണ്ണം കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ നേത്രം പരിപൂർണം അല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ആ ശരിയായിട്ടുള്ള ആ വിശ്വരൂപ ദർശനത്തിന് വേണ്ടിയിട്ട് അർജുനന് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ചക്ഷുസ് ഭഗവാൻ നൽകുകയാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമോ ദാർശനികമായിട്ടോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ അറിയാം, ഈ കലിയുഗത്തില് പലതരത്തിലുള്ള ആളുകളെല്ലാം പലതരത്തിലുള്ള തത്വങ്ങളും സിദ്ധാന്തങ്ങളും എല്ലാം തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഒരിക്കലും യഥാർത്ഥമായിട്ടുള്ള ഭഗവാനാണ് എങ്കിൽ ആ യഥാർത്ഥമായിട്ടുള്ള രൂപം ഒരിക്കലും ആരും വെളിപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഭഗവാന്റെ ഈ 10 അധ്യായത്തിലും പലതരത്തിലുള്ള തത്വങ്ങളും സിദ്ധാന്തങ്ങളും എല്ലാം തന്നെ ഭഗവാൻ പറഞ്ഞു എന്നിരിക്കലും അതിൻ്റെ സാധൂകരിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള സ്വത്വം പ്രകടമാക്കുവാൻ വേണ്ടിയിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അത് ഒരു സംശയദൃഷ്ടിയോടെ അല്ല എങ്കിൽ പോലും ആ തത്വങ്ങളും സിദ്ധാന്തങ്ങളും സാധൂകരിക്കുവാൻ വേണ്ടിയിട്ടാണ്
ആ ഭഗവാന്റെ ആ യഥാർത്ഥമായിട്ടുള്ള ആ ദർശനം, ആ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കലിയുഗത്തിലെ പല ആൾക്കാരും പലതരത്തിലുള്ള തത്വങ്ങളും സിദ്ധാന്തങ്ങളും പറയും എന്നുണ്ടെങ്കിലും ഞാൻ ഭഗവാനാണ്, ദൈവമാണ് എങ്കിൽ പോലും അവരുടെ യഥാർത്ഥമായിട്ടുള്ള ശരിയായിട്ടുള്ള ആ വിശ്വരൂപം ആരും തന്നെ വെളിപ്പെടുത്തതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ സാധൂകരണം, ഈ തത്വങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കുമുള്ള ആ സാധൂകരണത്തിന് വേണ്ടിയിട്ടാണ്, യഥാർത്ഥമായിട്ട് ആ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഭഗവാൻ ശരിയാവണ്ണം വിശ്വരൂപ ദർശനം അർജുനന് സാധ്യമാക്കുന്നത്. ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും ആ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യ ആഭരണങ്ങളും അലങ്കൃതമായിട്ടുള്ള ആ രൂപം അനേകമായിട്ടുള്ള ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തമായിരുന്നു ഈ രൂപം. അപ്പോൾ ഇതില് ഒരു വിശ്വരൂപ ദർശനത്തിന്റെ ആ ചിത്രമാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ എന്തെല്ലാം കാണുന്നുണ്ട്? ആരൊക്കെ കാണുന്നുണ്ട്? അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. അതിലും പിന്നെ ആരുടെയൊക്കെ മുഖങ്ങളാണ് പരിചിതമായിട്ട് കാണുന്നത്? ഭഗവാനും അർജുനനും തേര് ഉണ്ട്. ശിവനുണ്ട്, ഗണപതി ഉണ്ട്, പലതരത്തിലുള്ള മഹർഷിമാര്, ഹനുമാൻ, ഗരുഡൻ, അങ്ങനെ പലതരത്തിലുള്ള ദേവതകൾ, സൂര്യൻ, ചന്ദ്രൻ, പലതരത്തിലുള്ള ആയുധങ്ങൾ ഭഗവാൻ അണിഞ്ഞിരിക്കുന്നു. പലതരത്തിലുള്ള മാല്യങ്ങൾ, ഇതെല്ലാം ഭഗവാൻ അണിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം അർത്ഥം എല്ലാം സർവ ചരാചരങ്ങളും ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. എല്ലാ തരത്തിലുള്ള ദേവന്മാരും, ഗണപതി, ശിവൻ, പാർവതി, മറ്റ് ദേവദേവന്മാരെല്ലാം തന്നെ ഭഗവാനിൽ തന്നെ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ ദേവന്മാരും ഉൾപ്പെട്ടിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ശരിയാവണ്ണമുള്ള ആ പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന ആ പ്രകാശത്തോട് തുല്യമാകുന്നു വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോൾ വളരെയധികം വളരെ സൂര്യന്മാർ ഒന്നിച്ച് ഉണ്ടായ ആ തേജസ്, അത് ഒരുമിച്ച് ഉദിക്കുകയാണെങ്കിൽ എത്രത്തോളം തേജസ് പ്രകാശം ഉണ്ടാകുകയോ അത്രത്തോളം ആ പ്രകാശത്തോട് കൂടിയിട്ട് അതിന് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്ന് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങൾ അലങ്കൃതമായിട്ടുള്ള ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായിട്ടുള്ള ദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തമായിരുന്നു ഭഗവാന്റെ ഈ രൂപം. ഈ ശ്ലോകം അനേകം
എന്ന് പലതവണ പ്രയോഗിച്ചിട്ടുള്ളത് അർജുനൻ കണ്ട കൈകൾ, കണ്ണുകൾ, മുഖങ്ങൾ, പാദങ്ങൾ മുതലായവയ്ക്ക് എണ്ണമില്ലെന്ന്, അനന്തമാണ് ഇതെല്ലാം. പലതരത്തിലുള്ള മുഖങ്ങൾ കണ്ടു, അതുമാതിരി പലതരത്തിലുള്ള കണ്ണുകൾ, പാദങ്ങൾ എല്ലാം തന്നെ കണ്ടു. ഇതെല്ലാം അനന്തമായിട്ടാണ് അർജുനന് തോന്നിയിട്ടുള്ളത്. പ്രപഞ്ചത്തിൽ എങ്ങും ചിതറിക്കിടക്കുകയാണ് ഈ ആവിഷ്കാരങ്ങൾ. അപ്പോൾ ഈ ഭഗവാനിൽ ദർശിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ദേവന്മാരും അതേമാതിരി തന്നെ മഹർഷിമാരും സിദ്ധന്മാരും അപ്സരസ്, മറ്റ് നാഗങ്ങൾ, പലതരത്തിലുള്ള ജീവജാലങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭഗവാനിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ പല ആവിഷ്കാരങ്ങളിലായിട്ട് പരന്ന് കിടക്കുകയാണ് എന്ന് ഇതിൽ കൂടെ മനസ്സിലാക്കാം. ഇതെല്ലാം, ഈ ആവിഷ്കാരങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിൽ ചിതറിക്കിടക്കുകയാണ്. ആ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ ഈ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? പലതരത്തിലുള്ള ജീവജാലങ്ങൾ, മഹർഷികൾ, സിദ്ധന്മാർ, അപ്സരസുകൾ, നാഗങ്ങൾ, ഇതെല്ലാം അനന്തമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് അർജുനന്റെ മുന്നിൽ. അപ്പോൾ ഇതെല്ലാം ആ ഒരൊറ്റ ഒരു ഭഗവാന്റെ വിശ്വരൂപത്തിൽ ആണ് ഇതെല്ലാം അർജുനന് കാണുവാൻ സാധ്യമാകുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള രൂപങ്ങളെല്ലാം എവിടെയാണ് ഉള്ളത്? ഭഗവാനിലാണ് ഉള്ളത്. ഇതെല്ലാം ദൃശ്യമാകുന്നത് ഈ പ്രപഞ്ചത്തിലെ പല പല സ്ഥലങ്ങളിലും, ഈ പ്രപഞ്ചത്തിലെ പല ഗ്രഹങ്ങളിലും ഉൾക്കൊള്ളുന്ന ഈ ജീവജാലങ്ങളും പല ദേവതകളെയും ആണ് ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തിൽ കൂടെ കാണുവാൻ വേണ്ടിയിട്ട് അർജുനന് സാധ്യമാകുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തദാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറയുകയാണ്, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും കാണുന്നു. അപ്പോൾ ഈ ദേവഗണങ്ങളെല്ലാം ശരിയാവണ്ണം അവരുടേതായിട്ടുള്ള ഗ്രഹങ്ങളിലാണ് ഉള്ളത്. ബ്രഹ്മാവ് ബ്രഹ്മലോകത്തും, അതുമാതിരി ശിവൻ ശിവന്റെ ലോകത്തും, ഋഷികൾ അതാത് സത്യലോകത്തും മഹർലോകങ്ങളിലൊക്കെയാണ് ഇവരുള്ളത്. ആ ദിവ്യ സർപ്പഗണങ്ങളെല്ലാം അവരുടേതായിട്ടുള്ള സർപ്പലോകങ്ങളിലും ഒക്കെയാണ് ഉള്ളത്. ഇതെല്ലാം തന്നെ അർജുനൻ എങ്ങനെ കാണാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ ഭഗവാന്റെ വിശ്വരൂപത്തിലൂടെയാണ് ഇതെല്ലാം കാണുന്നത്. വാസ്തവത്തിൽ ഇവരെല്ലാവരും അവരുടേതായിട്ടുള്ള ആ ലോകങ്ങളിലാണ് ഉള്ളത്. ഈ ലോകങ്ങളെല്ലാം എവിടെയാണുള്ളത്? ഭഗവാനിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഇതിൽ കൂടെ മനസ്സിലാക്കാം. സർവ ചരാചരങ്ങളും സർവ പ്രപഞ്ചങ്ങളും എവിടെയാണ് ഉള്ളത്? എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നമ്മളും നമ്മളുടെ സർവ പ്രവർത്തനങ്ങളും, നമ്മളുടെ ഈ മനുഷ്യരായാലും ഈ സർവ ജീവജാലങ്ങളായാലും ഈ ഭൂമിയിലെ, അതുമാതിരി മറ്റ് ഗ്രഹങ്ങളിലെയും മറ്റ് ദേവന്മാരുടെയും ആ ഗ്രഹങ്ങളിലെല്ലാം തന്നെയുള്ള ജീവന്മാരെല്ലാം തന്നെ എവിടെയാണ് നിൽക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാ ജീവജാലങ്ങളുടെയും ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പോൾ പലതരത്തിലുള്ള ജീവജാലങ്ങളെല്ലാം
ക്ഷണപ്രകാരം ഉണ്ടായി വരികയും ചെയ്യുന്നു, അത് മറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഒരു ആദിയും അന്തവും ഇല്ല. എന്തെന്ന് വെച്ചാൽ എല്ലാം തന്നെ അനന്തമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടുള്ള ആ മഹാജ്യോതിസ് കൊണ്ടുള്ള ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോൾ അർജുനൻ നാലുപാടും നോക്കുമ്പോഴും ആ ഭഗവാന്റെ ആ വിശ്വരൂപം തന്നെയാണ് കാണുന്നത്. ആ വിശ്വരൂപത്തിൽ പലതരത്തിലുള്ള ശരീരങ്ങളും വായകളും മുഖങ്ങളും ആവിർഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ അനന്തമായിട്ടുള്ള രീതിയിലാണ് ഇത് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അനേഹബാഹു ധരവക്ത്രനേത്രം പശ്യാമി ത്വം സർവതോനന്ദരൂപം നാന്തം ന മദ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അപ്പോൾ അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. കിരീടിനം ഗതിനം ചക്രണം ച തേജോരാശിൻ സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലർഘ്യാദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടുള്ള ആ മഹാജ്യോതിസ് കൊണ്ടുള്ള ആ ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോൾ ആ വിശ്വരൂപ ദർശനം ആദ്യവും അന്തവും ഇല്ലാതെ അനന്തമായിട്ടുള്ള രൂപങ്ങൾ ആ ഭഗവാനിൽ അർജുനൻ ദർശിക്കുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായ എല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായിട്ടുള്ള വായ്ക്ക് ഉള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞ് അരയുന്നു. എങ്ങനെയെന്നാൽ ആ ഭാവിയും വർത്തമാനവും അന്ധകാലവും എല്ലാം തന്നെ ആ അർജുനന് ഭഗവാനിൽ ദൃശ്യമായിരിക്കുന്നു. അപ്പൊ ഇവിടെ കാണുന്ന ആ കൗരവ പ്രമാണികളെല്ലാം തന്നെ ആ ഭഗവാൻ ജീവൻ എടുക്കുന്ന ആ രംഗമാണ് കാണുന്നത്. അപ്പോൾ അർജുനനും മറ്റു പാണ്ഡവരും അവരെ തോൽപ്പിച്ച് അവരെ വധിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ഒരു ടൂൾ അഥവാ എന്താണ്? ആ ഒരു ഹേതു മാത്രമേ ആകുന്നുള്ളൂ. ശരിയാവണ്ണം ഇവരെ എല്ലാവരെയും വധിക്കുന്നതും ഇതിനെല്ലാം ഹേതു ആരാണ്? ആത്യന്തികമായിട്ടുള്ള ഹേതു ആരാണ്? അറിയൂ. ഭഗവാനാണ് ഈ കൗരവരെയും അധർമ്മികളെയും എല്ലാവരെയും തന്നെ വധിക്കുന്നത്. അപ്പോൾ ആരെ മുൻനിർത്തിയാണ് വധിക്കുന്നത്? ഈ പാണ്ഡവരെ മുൻനിർത്തിയാണ് ഈ അധർമ്മികളെല്ലാം ഈ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സർവ അധർമ്മികളെയും ഭഗവാൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അഥവാ കുരുക്ഷേത്ര ആ രണാങ്കണത്തിൽ കൊണ്ടുവന്നിട്ട് ആ ഭഗവാൻ ശരിയായിട്ടുള്ള ആ പ്ലാനിങ് പാണ്ഡവരെയും ഒരു യുദ്ധത്തിന്റെ ആ ഒരു രംഗം സൃഷ്ടിച്ചിട്ട് ഈ അധർമ്മികളെ കൊന്നൊടുക്കുന്ന രംഗമാണ് ഇതിലൂടെ അർജുനൻ ഭഗവാനിൽ കാണുന്നത്. അപ്പോൾ എന്താണ് ഈ രംഗം കാണുന്നത്? പലതരത്തിലുള്ള ആ അധർമ്മികളും ആ കൗരവന്മാരും എല്ലാം തന്നെ ആ ഭഗവാന്റെ ഭീകരമായിട്ടുള്ള ആ വായ്ക്കുള്ളിലേക്ക് ആ പോകുന്ന രംഗമാണ് ഇതിൽ കൂടെ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മദോ മേ.
ആദിയായിട്ടുള്ള ആ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിധി വിശ്രമസ്ഥാനവും എല്ലാം തന്നെ അങ്ങ് തന്നെയാണ്. അവ്യയനും പുരാതനവും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ള ആ ചിത്പുരുഷൻ അങ്ങ് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ശരിയായിട്ടുള്ള ആ നില, ആ സ്വത്വം, യഥാർത്ഥ തത്വം എങ്ങനെയാണെന്നുള്ളത് അർജുനന് മനസ്സിലായി. അതാണ് എന്ത് ആദ്യമമായിട്ടുള്ള ആ പരമലക്ഷ്യം. ആ ഭഗവാൻ 10 അധ്യായങ്ങളിലും പറഞ്ഞിരിക്കുന്ന ആ തത്വങ്ങളും ആ എല്ലാം തന്നെ സിദ്ധാന്തങ്ങളും എല്ലാം തന്നെ ഈ രംഗത്തിലൂടെ സാധൂകരിക്കുന്നു. അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? പലതരത്തിലുള്ള തത്വങ്ങളും എല്ലാം അർജുനന് പറഞ്ഞു കൊടുത്തു. അതിൽ തന്നെ ആ ഭഗവാൻ പറയുന്നുണ്ട്, ആദിമമായിട്ടുള്ള ആ പരമലക്ഷ്യം ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ അത് ഭഗവാൻ തന്നെ ആ ശരിയാവണ്ണം അർജുനന് അത് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു വിശ്വരൂപ ദർശനത്തിലൂടെ. അതിൻ പ്രകാരം ആദിമമായിട്ടുള്ള ആ പരമലക്ഷ്യം, ശരിയായിട്ടുള്ള ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും നമ്മളുടെ എല്ലാം സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഭഗവാനിൽ തന്നെയാണ് നടക്കുന്നത്. അവ്യയനും പുരുഷനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ള ആ ചിത്പുരുഷൻ ഭഗവാൻ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ ഭഗവാന് നാശവുമില്ല, ഭഗവാൻ അനന്തമാണ്. അതുമാതിരി പുരാതനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? അതെ. അപ്പോൾ ഭഗവാൻ അനന്തമാണ്. അപ്പോൾ അവ്യയനും ഒരിക്കലും നശിക്കാത്തതും അതുമാതിരി ശാശ്വത ധർമ്മത്തിന്റെ എല്ലാ സർവധർമ്മങ്ങളുടെയും സംരക്ഷകനും ഭഗവാൻ തന്നെയാണ്. ചിത്പുരുഷനായിട്ടുള്ള ആ ഭഗവാൻ എന്ന് അർജുനൻ വിശ്വസിക്കുന്നു. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിം പുരുഷനായിട്ടുള്ള അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും ഭഗവാനോട് അർജുനൻ പറയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് ഭഗവാനോട് ചോദിക്കുന്ന രംഗമാണ് കാണുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ പറയുന്നു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു അഥവാ കാലനാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെല്ലാവരും കൊല്ലപ്പെടും. ആ ഭഗവാൻ പറയുകയാണ്, ഈ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന ആ കാലരൂപത്തിലാണ് ആര് വന്നിരിക്കുന്നത്? ഭഗവാൻ വന്നിരിക്കുന്നത്. എവിടെയാണ് വന്നിരിക്കുന്നത്? ആ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആ യുദ്ധകളത്തിൽ കൗരവരും പാണ്ഡവരുടെയും മധ്യത്തിൽ ആ കാലനായിരിക്കുന്ന, സർവരെയും സംഹരിക്കുന്ന ആ കാലനായിരിക്കുന്ന ആ ഭഗവാൻ അവിടെ വന്നിരിക്കുന്നു. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം, ഈ അധർമ്മികളെയെല്ലാം നശിപ്പിക്കുവാനായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതില് പാണ്ഡവരാകട്ടെ ആ കൗരവരാകട്ടെ, ഈ 2 പക്ഷത്തിലെയും ആളുകൾ, യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും എന്ന് അർജുനനോട് ഭഗവാൻ പറയുകയാണ്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃതേപി ത്വം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോദ്ധ. പരമദിവ്യോത്തമ പുരുഷൻ പറയുകയാണ്, സർവ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും എന്ന്. കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും
ആ ഭഗവാനാണെന്നും അർജുനന് നല്ലവണ്ണം അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിധമുള്ള രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്ന് പോയി. അതുകൊണ്ടാണ് ഈ സംഹാരശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ വിശ്വരൂപ ദർശനം കണ്ടപ്പോൾ വളരെയധികം അമ്പരന്നിട്ടുള്ള ആ അർജുനൻ എന്താണ് ശരിയാമണ്ണിട്ടുള്ള ഉദ്ദേശം എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ പറയുന്നത്, സർവ ലോകങ്ങളെയും സംഹരിക്കുന്ന ആ കാലനായിട്ടുള്ള ഭഗവാൻ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാല് ഈ അധർമ്മികളെല്ലാം സംഹരിക്കുവാൻ വേണ്ടിയിട്ട് ഈ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാ സൃഷ്ടികളുടെയും ആ ബ്രാഹ്മണരെയും എല്ലാം തന്നെ നശിപ്പിക്കുന്നു എന്നാണ് വേദ സിദ്ധാന്തം. തസ്യ ബ്രഹ്മാച്ച ക്ഷത്രം ച ഉൽപേ ഭവത ഓധന മൃത്യുരസ്യോ സേചനം ഖ ഇത്ത വേദ യത്രസ എന്ന് ഘടോപനിഷത്തിൽ പറയുന്നു. ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും പരമപുരുഷന് ഭക്ഷണമായി തീരും. എല്ലാവരും ഒരിക്കല് ആ കാലമാകുന്ന ആ ഭഗവാനിൽ വന്നു ചേരേണ്ടതാണ്. എല്ലാവരും ഒരിക്കലും ഒരാൾക്കും ശരിയാവണ്ണം ആ ആയുസ് അനന്തമായിട്ട് നീളുന്നില്ല. ഒരു ദേഹം ജീർണിച്ചു കഴിഞ്ഞാല് എന്താണ് ഉണ്ടാവുക? ആ കാലമായിരിക്കുന്ന ആ ഭഗവാൻ അത് ആ ദേഹത്തെ സംഹരിക്കുന്നു. അതിൽ ആർക്കും പക്ഷഭേദമൊന്നുമില്ല. ആ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനോ ശൂദ്രനോ മറ്റു മൃഗങ്ങളോ എന്തൊക്കെ തന്നെ ആയാലും ആ കാലമായിട്ടുള്ള ആ രൂപത്തിൽ ആ എന്താണ് ആ ശരീരത്തെ ഭഗവാൻ നശിപ്പിക്കുന്നു. അതാണ് ഭഗവാന്റെ രൂപം. ഭക്ഷകനായിട്ടുള്ള ഈ ഭഗവത് രൂപമാണ് ഇവിടെ കാണുന്നത്. സംഹാരമൂർത്തിയായിട്ടുള്ള ആ കാലത്തിന്റെ വടിവ് എടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. ആ സംഹാര രൂപം എടുത്തിരിക്കുന്ന ആ രംഗമാണ് ഇവിടെ കാണുന്നത്. പാണ്ഡവരൊഴികെ മറ്റ് പോരാളികളെല്ലാം തന്നെ വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. പലതരത്തിലുള്ള അസ്വസ്ഥതകളും അതിൻ പ്രകാരം ഉണ്ടായി. എന്നാൽ പൊരുതിയില്ലെങ്കിലും ശരി, അർജുനൻ ഒരു വേള ഈ യുദ്ധത്തില് പൊരുതിയില്ലെങ്കിലും എന്ത് സംഭവിക്കും? മരണപ്പെടും. അവരെല്ലാവരും യഥാർത്ഥത്തിൽ ആ ഭഗവാന്റെ ആ കാലരൂപമാകുന്ന ആ തത്വത്തെ ആ കാലരൂപത്തിൽ തന്നെ എല്ലാ തരത്തിലുള്ള അധർമ്മികളും കൊല്ലപ്പെടുമായിരുന്നു. അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലെങ്കിലും അവർക്ക് ആ മരണം സുനിശ്ചിതമാണ്. മരണത്തെ തടയാൻ ആർക്കും ആവതില്ല. വാസ്തവത്തിൽ അവരിപ്പോഴേ മരിച്ചു കഴിഞ്ഞു. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകുന്നു എന്നതാണ് പ്രകൃതി നിയമം. അപ്പോൾ ഒരിക്കൽ ഈ പ്രകൃതിയിൽ എല്ലാവരും തന്നെ ഉത്ഭവിക്കുന്നു. അവർ പലതരത്തിലുള്ള സ്ഥിതി ചെയ്യുന്നു. പിന്നെ ആ പ്രകൃതിയിൽ തന്നെ അവർ മറഞ്ഞു പോകുന്നു. അങ്ങനെയാണ് കാലരൂപിയായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് ഈ സർവദേഹങ്ങളുടെയും നാശകൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു വേള ഒരു ദേഹം പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടും നമ്മളുടെ ആ ദേഹം ആളുകളുടെ ദേഹം നശിക്കുന്നുവെങ്കിലും എന്ത് മനസ്സിലാക്കണം? ആ കാലരൂപിയായിട്ടുള്ള ആ ഭഗവാന്റെ ഹിതമനുസരിച്ച് മാത്രമാണ് എന്തുണ്ടാകുന്നത്? മരണം ഉണ്ടാകുന്നത്, സൃഷ്ടി ഉണ്ടാകുന്നത്. ആ സ്ഥിതി ശരിയാവണ്ണം നമുക്ക് ഈ ലോകത്തില് ജീവിക്കാൻ കഴിയുന്നതും എല്ലാം തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധം മാത്രമേ ആകുന്നുള്ളൂ സവ്യസാചി.
എന്ന് പറയുന്നു. അർജുനനോട് ഭഗവാൻ പറയുകയാണ്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോകുന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും മറ്റവസരങ്ങളിലെല്ലാം തന്നെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയിട്ടുള്ള പിഴവുകളെല്ലാം ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോൾ തന്റെ മൊത്തം കളിച്ചും ചിരിച്ചും ജീവിച്ചിരിക്കുന്ന ആ കൃഷ്ണൻ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഒരു പലതരത്തിലുള്ള വിനോദങ്ങളും പലതരത്തിലുള്ള വർത്തമാനങ്ങളും അർജുനന്റെ സഖാവാണ് അഥവാ ഉറ്റമിത്രമാണ് കൃഷ്ണൻ. അതുകൊണ്ട് പലതരത്തിലുള്ള വർത്തമാനങ്ങളെല്ലാം അർജുനനും കൃഷ്ണനും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള അർത്ഥമില്ലാത്ത തരത്തിലുള്ള വർത്തമാനങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുമാതിരി പലതരത്തിലുള്ള അപഹസിക്കൽ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം തന്നെ അർജുനൻ മാപ്പ് ചോദിക്കുന്ന ആ രംഗമാണ് ഇവിടെ കാണുന്നത്. അർജുനന് എന്താണ് ഉണ്ടായത്? ഈ സമയത്ത് വളരെയധികം സംഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ സംഭ്രാന്തരായിട്ട് ഉള്ള അവസ്ഥയിലാണ് അർജുനൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ തന്റെ വിശ്വരൂപത്തിലാണ് കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എങ്കിലും ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ഈ ബന്ധത്തിൽ ചേരുന്ന അനൗപചാരികമായിട്ടുള്ള പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് അർജുനന് അറിയാം. അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് ആ തെറ്റുകൾ എല്ലാം ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അർജുനൻ പറയുകയാണ്. ആത്മസുഹൃത്തായിട്ടുള്ള കൃഷ്ണൻ പ്രസ്താവിച്ചിട്ട് പോലും ഇങ്ങനെ വിശ്വാത്മകമായിട്ടുള്ള ഒരാകൃതി കൈക്കൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിയുക എന്നുള്ളത് അർജുനൻ വിശ്വസിച്ചില്ല. അപ്പോൾ ഇത്ര തരത്തിലുള്ള മഹത്വമാർന്ന ആ അനന്തമായിട്ടുള്ള ആ വിശ്വരൂപ ദർശനം ഈ രീതിയില് കാണും എന്നുള്ളത് അർജുനന് ഒരിക്കലും തന്നെ ഇതിനു മുമ്പ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഈ വിശ്വരൂപ ദർശനം വളരെ കാരുണ്യത്തോടു കൂടിയിട്ട് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. വളരെ പലതരത്തിലുള്ള ദേവന്മാർക്കും ആ മഹർഷിമാർക്കും കൂടി വളരെയധികം ദുർലഭമാണ് എന്ത്? ഈ വിശ്വരൂപ ദർശനം. അദ്ദേഹം ഈ ഐശ്വര്യങ്ങളെ അറിയാതെ ഹേ കൃഷ്ണ, ഹേ ചങ്ങാതി എന്നെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും എത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായിട്ടുള്ള ആ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനന്റെ സുഹൃത്തായിട്ടുള്ള ആ കൃഷ്ണൻ അങ്ങനെയാണ് പെരുമാറി പോയിട്ടുള്ളത്. പക്ഷെ ഇത്തരമെല്ലാം വിഭൂതികൾക്കും അധിപതിയായിട്ട് ഉള്ള കൃഷ്ണനാണ് എന്നുള്ളത് ഒരിക്കലും ഇതിനു മുമ്പ് അർജുനന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായിട്ടുള്ള പരസ്പര പ്രേമബന്ധം. ആ ഭഗവാൻ എത്ര തന്നെ മഹത്തരമായിട്ടുള്ളത് ആണെങ്കിൽ പോലും ആ യഥാർത്ഥമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ട് നമ്മള് വിളിച്ചു കഴിഞ്ഞാല് ശരിയാവണ്ണം ആ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാല് ഭഗവാൻ വരും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ആ ഭക്തന്റെ നിസ്സാരഭാവം ഭഗവാൻ കണക്കാക്കുകയില്ല. ആ യഥാർത്ഥമായിട്ടുള്ള ആ ഭക്തി കൊണ്ട് മാത്രമേ ആ ശരിയാവണ്ണം ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അർജുനൻ ഭഗവാന്റെ ഉത്തമമായിട്ടുള്ള ആ ഭക്തനാണ് എന്നതുകൊണ്ടാണ് ആ വിശ്വരൂപ മറ്റ് ദേവതകൾക്കും എല്ലാം മറ്റ് ദേവന്മാർക്കും ആ മഹർഷിമാർക്കും എല്ലാം ദുർലഭമായിട്ടുള്ള ആ വിശ്വരൂപ ദർശനം ഭഗവാൻ സാധ്യതമാക്കിയത് അർജുനനോടുള്ള ആ കാരുണ്യം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അർജുനനോട് ഇത്ര കാരുണ്യം കാണിക്കുന്നത്? പറയൂ. അർജുനൻ
ഭഗവാന്റെ ഉത്തമമായിട്ടുള്ള ഭക്തനാണ്. അസൂയില്ലാത്ത ഭക്തനാണ്. എന്താണ്? പറയൂ. അസൂയില്ലാത്ത ഭക്തൻ. അതെ, വളരെ ഉത്തമമായിട്ടുള്ള ഭക്തനായതുകൊണ്ടാണ് ഇത്തരം ദുർലഭമായിട്ടുള്ള ഈ വിശ്വരൂപ ദർശനം അർജുനന് സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വളരെയധികം പാണ്ഡിത്യമോ വളരെ തരത്തിലുള്ള യോഗ ദർശനങ്ങളോ ഒന്നുമല്ല ശരിയായിട്ടുള്ള മാനദണ്ഡം. ഉത്തമമായിട്ടുള്ള ആ ഭക്തി മാത്രമാണ് ശരിയാവണ്ണം ഭഗവാനെ ഗ്രഹിക്കുന്നതിനും അറിയുന്നതിനും ലഭിക്കുന്നതിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. ശരിയാവണ്ണമുള്ള നവവിധ ഭക്തിയാണ് ഭഗവാനെ കൈക്കൊള്ളുന്നതിന് ഭക്തനായിട്ടുള്ള താതാത്മ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തമമായിട്ടുള്ള നിദാനം ശരിയാവണ്ണമുള്ള ഭക്തി മാത്രം ആണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതിയിരിക്കുന്ന അർജുനന് എന്താണ് ഉണ്ടായിട്ടുള്ളത്? ശരിയായിട്ടുള്ള ഭക്തി മാത്രം ഉണ്ടായിട്ട് ആണ് ഈ വിശ്വരൂപ ദർശനം സാധ്യമായത്. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥമാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന ആ രൂപം കാണാൻ സാധിക്കുന്നു. മാതേ വ്യഥാമാച്ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം വ്യാപേതി വിപ്രീതമാന പുനസ്തം തദേവ മേ രൂപമീദം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഭഗവത്ഗീതയുടെ പ്രഥമ അധ്യായത്തിൽ തന്റെ ആരാധ്യനായിട്ടുള്ള മുത്തച്ഛൻ ഗുരു ഭീഷ്മ ദ്രോണർ കൊല്ലപ്പെടേണ്ടിയിരിക്കുന്നു എന്നതാണ് അർജുനന് ഖേദമുണ്ടായിരുന്നത് അഥവാ ദുഃഖം ഉണ്ടായിരുന്നത്. പിതാമഹനെ ഹിംസിക്കുന്ന കാര്യത്തിൽ ഭയക്കേണ്ടതില്ലെന്നും ദുര്യോധനാദികൾ കുരുസദസ്സിൽ വച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തുകൊണ്ടുള്ളപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദനായിരുന്നു. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? അധർമ്മികളെ പിന്തുണയ്ക്കുന്നവരും ആരാണ്? അധർമ്മികളെ പിന്തുണയ്ക്കുന്നവരും അധർമ്മികൾ തന്നെയാണ്. അപ്പോൾ കൗരവ സദസ്സിൽ വച്ചിട്ട് ദ്രൗപദിയെ അപമാനിച്ചപ്പോൾ ഇത്ര ശ്രേഷ്ഠരായിട്ടുള്ള ഭീഷ്മരും ദ്രോണരും കൂടിയിട്ട് എന്താണ് മൗനം പാലിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കൗരവരായിട്ടുള്ള അധർമ്മികളെ പിന്തുണച്ചു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിൽ മൗനം പാലിച്ചിരിക്കുന്ന ആളുകളെയും അധർമ്മികൾ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഗുരുജനങ്ങളെല്ലാം വധ്യരാണെന്നും ഇതിലൂടെ ഈ കൃഷ്ണൻ പറയുകയാണ്. നീതിക്ക് നിരക്കാത്ത കർമ്മങ്ങൾ ചെയ്തതിനാൽ അവരെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെന്ന് അറിയിക്കുവാൻ വേണ്ടിയാണ് കൃഷ്ണൻ തന്റെ വിശ്വരൂപം അർജുനന് കാട്ടിക്കൊടുത്തത്. എന്തുകൊണ്ടാണ് അവര് മൗനം പാലിച്ചത്? ആ സമയത്ത് ആരാണ്? കൗരവരും ഭീഷ്മരും ദ്രോണരും എന്തുകൊണ്ടാണ് ആ സമയത്ത് മൗനം പാലിച്ചത്? എന്താണ്? അറിയില്ല. ധൃതരാഷ്ട്രരാണ് ആ സമയത്ത് മഹാരാജാവ്. അതിനോടൊപ്പം തന്നെ കൗരവരും
ആ മഹാരാജാവിന്റെ പുത്രന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് അവരിൽ നിന്ന് പിൻപറ്റിയാണ് ആര് ജീവിക്കുന്നത്? ഭീഷ്മരും ദ്രോണരും ജീവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ അവർക്ക് ഈ ഈ ഈ ഇവര് ഇതിൽ നിന്ന് ആ ധർമ്മം പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് പറയുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും ഈ സഭയിൽ തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവര് മൗനം പാലിച്ചത്. അപ്പോൾ തന്നെ അവര് അധർമ്മികളായിട്ട് തീർന്നു കഴിഞ്ഞു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരിക്കലും നമ്മൾ അധർമ്മികളുടെ ദാനമോ ഔദാര്യമോ പറ്റരുത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാല് എന്തുണ്ടാവും? എന്ത് സംഭവിക്കും? നമ്മളും അധർമ്മികളായിട്ട് തീരുന്നു. അപ്പോൾ ഒരിക്കലും അധർമ്മികളായിട്ടും ക്രൂരന്മാരും വഞ്ചകരായിട്ടുള്ള ആ വികർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്തുനിന്ന് ഒരിക്കലും ഒരു തരത്തിലുള്ള ദാനങ്ങളോ ഔദാര്യങ്ങളോ നമ്മൾ ഒരിക്കലും പറ്റുവാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമ്മളും അധർമ്മിയായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം കൃഷ്ണന്റെ തന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുത്തത് എന്താണ്? നീതിക്ക് നിരക്കാത്ത കർമ്മം ചെയ്തതിനാൽ അവരെല്ലാം തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്ന് കൃഷ്ണൻ പറയുകയാണ്. എന്നാൽ അർജുനൻ എന്ത് കണ്ടിട്ടുണ്ട്? ഈ കൗരവരും ഈ ഗുരുക്കളും ഭീഷ്മരും ദ്രോണരും എല്ലാം തന്നെ ആ വാക്യകത്തിക്ക് പോകുന്ന ആ രംഗം കാണുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, എല്ലാ തരത്തിലുള്ള അധർമ്മികളും ഭഗവാനാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് ഭീകരകർമ്മങ്ങൾ ചെയ്യാൻ പ്രയാസമാണ് പലതരത്തിലുള്ള. അപ്പോൾ ഈ അർജുനൻ ചെയ്തില്ലെങ്കിൽ കൂടി ആ ഭഗവാൻ ഈ അധർമ്മികളെല്ലാം നശിപ്പിക്കും. അർജുനൻ പിന്നെ എന്താണ് കാണുന്നത്? പിന്നെ ബീഭത്സമായിട്ടുള്ള ഈ രൂപം കണ്ടിട്ട് അർജുനന് സംഭ്രാന്തി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഭഗവാന്റെ ആ ചതുർഭുജ രൂപദർശനമാണ് പിന്നീട് കാണുന്നത്. വിശ്വരൂപ ദർശനം കഴിഞ്ഞിട്ട് ഭഗവാന്റെ ആ ചതുർഭുജ രൂപദർശനം അർജുനന് ലഭിക്കുകയാണ് ഉണ്ടായത്. ശംഖ് ചക്ര ഗദാപത്മമായിട്ടുള്ള ആ ചതുർഭുജ രൂപം ആ കൃഷ്ണനിൽ അർജുനൻ ദർശിക്കുകയാണ്. ആ ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല എന്ന് കണ്ട് അതിൽ ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല എങ്കിൽ ആ കാലരൂപത്തിലാണ് ആ വിശ്വരൂപ ദർശനം എങ്കിൽ ആ പ്രേമരൂപമായിട്ടുള്ള ആ ചതുർഭുജ രൂപത്തിലാണ് അർജുനന് ഇപ്പോൾ ആ ഭഗവാൻ ദർശനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭക്തന് വേണ്ടത് തന്റെ ആരാധനാഭരിതങ്ങളായിട്ടുള്ള വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണം ദിവിജമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം ദർശിക്കലോ ആണ്. അപ്പോൾ ആ ചതുർഭുജ രൂപ ദർശനം കഴിഞ്ഞിട്ട് ആ ദ്വിഭുജമായിട്ടുള്ള ആ രണ്ട് കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്രീകൃഷ്ണന്റെ ആ ദർശനം, ശരിയാവണ്ണമുള്ള ആ ശ്രീകൃഷ്ണന്റെ ആ രൂപമാണ് പിന്നീട് മൂന്നാമത് അർജുനന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും തന്റെ ഭക്തിക്ക് ഉതകുവണ്ണമുള്ള ഒരു രൂപത്തിലാണ് ശരിയാവണ്ണം ആ ഭഗവാനെ ഉപാസിക്കുന്നത്. അപ്പോൾ ആ ബീഭത്സമായിട്ടുള്ള ആ വിശ്വരൂപ ദർശനത്തിൽ നിന്ന് ഉപരി ആ ശരിയാവണ്ണം നമുക്ക് പ്രണമിക്കാൻ സാധിക്കുന്നതും ആ ഭക്തനെ പലതരത്തിലുള്ള ആരാധനയ്ക്ക് ഉതകുന്നതുമായിട്ടുള്ള ആ ദ്വിഭുജ രൂപമാണ് ആ ശരിയാവണ്ണം ഭക്തന്മാർ ആരാധനയ്ക്ക് തെരഞ്ഞെടുക്കുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്ന ഒരു രംഗമാണ്
ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ആ ഭഗവാന്റെ ആ ശരിയാമണ്ണമുള്ള വിശ്വരൂപ ദർശനവും ആ ചതുർഭുജ ദർശനവും ആ ദ്വിഭുജ ദർശനവും എല്ലാം തന്നെ ആര് കണ്ടിട്ടുണ്ട്? പറയൂ. സഞ്ജയ്. അതുപോലെ തന്നെ സഞ്ജയനും ഇതിൽ കൂടെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് സഞ്ജയൻ ഈ രംഗമെല്ലാം തന്നെ ആ ധൃതരാഷ്ട്രരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്ന ആ രംഗമാണ് ഈ കാണുന്നത്. ആ വിശ്വരൂപ ദർശനവും എല്ലാം തന്നെ ആ ദ്വിഭുജ ദർശനവും ചതുർഭുജ ദർശനവും എല്ലാം തന്നെ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് വിവരിക്കുകയാണ്. എങ്കിൽ പോലും ആ ധൃതരാഷ്ട്രർക്ക് ഒരിക്കൽ തന്നെ ഒരു തരത്തിലുള്ള ചലനങ്ങളും ഇതിൽ ഉണ്ടാക്കിയില്ല. എന്തെന്നാൽ പലതരത്തിലുള്ള ധർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും എന്തുണ്ടാവുകയില്ല? ഭഗവത് ഭക്തി ഉണ്ടാവുകയില്ല. പലതരത്തിലുള്ള ഭഗവാന്റെ മഹിമകൾ ദർശിച്ച് അറിയുവാനുള്ള ശേഷിയും ഉണ്ടാവുകയില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ പലതരത്തിലുള്ള ആ മഹത്തായിട്ടുള്ള രൂപങ്ങളും ഭഗവാന്റെ വർണ്ണനകളും ആരിലാണ് മനസ്സിൽ ഭക്തിഭാവം ഉടലെടുക്കുന്നത്? ഭക്തനിൽ. ഒരു ഭക്തനിൽ മാത്രമാണ് ആ ഭഗവാന്റെ ചതുർഭുജ ദർശനവും ഭഗവാന്റെ മഹിമകളും വർണ്ണനകളും എല്ലാം തന്നെ വരുമ്പോൾ ആ ഭക്തിഭാവം ഉടലെടുക്കുന്നത്. അല്ലാതെ വികർമ്മങ്ങൾ ചെയ്യുന്നതും സ്വാർത്ഥനും വഞ്ചകനുമായിട്ടുള്ള ഒരു വ്യക്തിയിൽ ഒരിക്കലും ഭഗവാന്റെ ആ മഹിമകളും വർണ്ണനകളും ഒരിക്കലും എന്തുണ്ടാക്കിയില്ല? ഭക്തിഭാവം ഉണ്ടാക്കിയില്ല. അപ്പം നമ്മളെല്ലാം മുൻപ് ചെയ്തു വച്ചിട്ടുള്ള ആ ഭക്തിയുടെ ആ സഞ്ചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഈ ഭഗവത്ഗീത അറിയാനും അതിലുള്ള ഭഗവാന്റെ വർണ്ണനകളും മഹിമകളും ദർശിക്കാനും സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? പൂർവ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഭഗവാന്റെ മഹിമകൾ അറിയാനും ദർശിക്കാനും ഈ ഭഗവത്ഗീത വായിക്കുവാനും എല്ലാം സാധ്യത ആയിരിക്കുന്നത്. അതല്ലാത്ത ഒരു വികർമ്മ ചെയ്യുന്ന പ്രവർത്തിക്കുന്നവനിൽ ഒരു തരത്തിലുള്ള ഭക്തിയുടെ ചാഞ്ചല്യവും ഭക്തിയും ഒരിക്കലും ഉണ്ടാകുന്നില്ല. പിന്നീട് ഭീതനായിരിക്കുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഈ ഇരുകൈകളോട് കൂടിയ തന്റെ സാധാരണമായിട്ടുള്ള ആ ശ്രീകൃഷ്ണ രൂപം വെളിവാക്കുന്ന ആ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം മുമ്പ് പറഞ്ഞിരിക്കുന്ന പോലെ ശരിയാവണ്ണം ഭഗവാനെ ഗ്രഹിക്കുന്നതിന്, ഭഗവാന്റെ തത്വങ്ങൾ അറിയുന്നതിന് എന്താണ് ഉപാധി? ഏകാഗ്രമായ ഭക്തി. ഏകാഗ്രമായിട്ടുള്ള ആ ഭക്തി കൊണ്ട് മാത്രമേ ആ ഭഗവാനെ അറിയാനും ഭഗവാന്റെ നിഗൂഢ തത്വങ്ങൾ അറിയാനും ഭഗവാനെ ശരിയാമണ്ണ ആ ഭഗവാന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുവാനും ശരിയായ വണ്ണമുള്ള ആ ഏകാഗ്രമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുകയാണ്. ഭഗവാൻ തന്നെയാണ് പറയുന്നത്. അത് ഭക്തിയാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ആ ശരിയാവണ്ണം ഭഗവാനെ ഗ്രഹിക്കുവാൻ, ഭഗവാനെ പ്രാപിക്കുവാൻ ആ ശരിയാവണ്ണമുള്ള ആ ഭക്തി കൊണ്ട് മാത്രമേ സാധ്യതമാവുകയുള്ളൂ. അല്ലാതെ പലതരത്തിലുള്ള ആ വ്യാകരണം
മറ്റ് ദർശന വേദ പാണ്ഡിത്യങ്ങൾ കൊണ്ടും മറ്റു തരത്തിലുള്ള നിഗൂഢ യോഗ പ്രവർത്തനങ്ങൾ കൊണ്ടും ഒന്നും തന്നെ ശരിയാവണ്ണം ഭഗവാനെ അറിയുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അത്തരത്തിലുള്ള യോഗികൾ എവിടെയാണ് പോയി ഇരിക്കുന്നത്? ഭഗവാന്റെ ബ്രഹ്മതത്വത്തിലേക്ക് മാത്രമേ അവർക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. ശരിയാവണ്ണം ഭഗവാനെ അറിയുവാൻ അവർക്ക് പോലും സാധിക്കില്ല. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമാണ്. എല്ലാവർക്കും അത് സാധിക്കുകയില്ല. അപ്പോൾ ശരിയാവണ്ണം കലർപ്പില്ലാത്ത ഉത്തമമായിട്ടുള്ള ഭക്തി ശരിയാവണ്ണമുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് എന്തുണ്ടാകുന്നത്? ശരിയാവണ്ണമുള്ള ഭഗവത് ജ്ഞാനം നമ്മൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ശരിയാവണ്ണമുള്ള കലർപ്പില്ലാത്ത ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാൻ ഭക്തനിലേക്ക് എത്തുകയുള്ളൂ എന്ന് ഒരു കഥ നമുക്ക് ഉടുപ്പിയിൽ പോയിട്ടുണ്ടോ? എല്ലാവരും ഉടുപ്പി പോയിട്ടുണ്ടോ? ഉടുപ്പിയില് ശരിയാവണ്ണം ഒരു വാതിലിൽ കൂടെ ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, അല്ലേ? ഒരു ചെറിയ വാതിലല്ലേ ഉള്ളൂ, കിളിവാതിൽ പോലെ. ചെറിയൊരു വിൻഡോ പോലെയുള്ള ഒരു ജനവാതിൽ പോലുള്ള ഒരു വാതിൽ കൂടെ മാത്രമാണ് ഭഗവാനെ ഇപ്പോൾ ദർശിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് ശരിയാവണ്ണമുള്ള ഒരു കവാടം അഥവാ വാതില് ദർശിക്കുവാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. അത് എന്താണ്? ഭഗവാൻ ദർശിക്കുവാനുള്ള വാതിലിന് നേരെ തിരിഞ്ഞ് നിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയില് ഭഗവാൻ നമ്മൾക്ക് ദർശിക്കുവാൻ വേണ്ടിയിട്ട് അവസ്ഥയിൽ ഒരു കിളിവാതിൽ, ഒരു വിൻഡോ പോലെയുള്ള ഒരു വാതില് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന് ഹേതുവായിട്ടുള്ള ഒരു കഥയാണ് ഉള്ളത്. ഒരു കനകദാസ് എന്നുള്ള കണ്ണദാസ് എന്നുള്ള ഒരു ഭക്തനുണ്ടായിരുന്നു ഉടുപ്പിയില്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെയധികം ഭഗവാനെ മഹിമകളും കീർത്തനങ്ങളും എല്ലാം എഴുതിയും അത് വർണ്ണിച്ചും പല റോഡിലൂടെ ഇങ്ങനെ നടന്ന് ഭഗവാന്റെ കീർത്തനങ്ങളെല്ലാം കീർത്തിച്ച് നടന്നു പോകുന്ന ഒരു ഭക്തനായിരുന്നു ഈ കനകദാസ്. അപ്പോ എങ്കിൽ പോലും അദ്ദേഹത്തിന് ഉടുപ്പിയില് ദർശനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? ആ സമയത്ത് ഉച്ചനീചത്വങ്ങൾ വളരെയധികം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടിയിട്ട് അതിയായിട്ടുള്ള ആഗ്രഹം മൂലം എന്തുണ്ടായി? ഈ ഭക്തൻ, ഈ കനകദാസ് ഈ ഉടുപ്പിയിൽ വരികയും അധികാരികളെല്ലാം എന്ത് ചെയ്തു? ഭക്തനെ അവിടെ നിന്ന് മാറ്റുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കാരുണ്യനിധിയായിട്ടുള്ള ഭഗവാൻ ഭക്തൻ നിന്നിടത്തേക്ക് ഡയറക്ഷൻ കനകദാസ് നിന്നിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഭക്തനെ കാണുവാൻ വേണ്ടിയിട്ട്, വിഗ്രഹം കാണുവാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു നിന്നു എന്നാണ് ഐതിഹ്യം. അപ്പൊ തിരിഞ്ഞു നിന്ന ഡയറക്ഷനിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾക്ക് പോകുമ്പോൾ എന്താണ്? ശരിയാവണ്ണമുള്ള കവാടം അടച്ചേക്കാണ്. കനകദാസ് നിന്നിരിക്കുന്ന നിന്നിരിക്കുന്ന ഭാഗത്തിലേക്കാണ് ഭഗവാന്റെ വിഗ്രഹം ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ എന്താണ് അതിൽ കൂടെ മനസ്സിലാക്കുന്നത്? നല്ല ഭക്തിയോടുകൂടെ മാത്രമേ ദർശിക്കാനാവൂ. ഒരു ഭക്തന് മാത്രമേ ശരിയാവണ്ണം ഭഗവാനെ ലഭിക്കുകയുള്ളൂ. ശരിയാവണ്ണമുള്ള ഒരു ഭക്തന് മാത്രമേ ഭഗവാന്റെ നിഗൂഢമായിട്ടുള്ള തത്വങ്ങളും ഭഗവാനെയും ഗ്രഹിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അത് സാധിക്കുകയില്ല എന്ന് ഇതിൽ കൂടെ മനസ്സിലാക്കാം. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപവും
ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള ആ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റ് ആദിമ രൂപമായിട്ടുള്ള ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ എങ്ങനെയാണ് ശ്രീകൃഷ്ണനിൽ നിന്നാണ് എന്തുണ്ടായിട്ടുള്ളത്? ഈ അദ്ധ്യായത്തിന്റെ ആദ്യത്തിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ദ്വിഭുജനായിട്ടുള്ള ആ കൃഷ്ണ രൂപത്തിൽ നിന്നാണ് എന്തുണ്ടായത്? പറയൂ. വിശ്വരൂപം. കൃഷ്ണനിൽ നിന്നാണ് ഈ വിശ്വരൂപം ഉണ്ടായതും പിന്നെ ചതുർഭുജ രൂപം ഉണ്ടായതും. അപ്പോൾ ശരിയാവണ്ണമുള്ള ആദിമ രൂപം, ഭഗവാന്റെ ആദിമമായിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണരൂപമാണ്. മത്കർമ്മകൃന്മത്പരമോ മദ്ഭക്തസംഗവർജിത നിർവൈര സർവഭൂതേഷു യസ്സമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന്മാർ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ ശരിയാവണ്ണമുള്ള കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യങ്ങൾ, അപ്പൊ പലതരത്തിലുള്ള ദർശനങ്ങളും പല തത്വങ്ങളും എല്ലാം പഠിച്ചിട്ട് പലതരത്തിലുള്ള ഊഹാപോഹങ്ങളെല്ലാം സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു ആൾക്ക് ശരിയാവണ്ണം ഭക്തി ഉണ്ടാവുകയില്ല, ഭക്തിയുടെ മാർഗത്തിലേക്ക് എത്തുകയും ഇല്ല. അപ്പോൾ ഒരിക്കലും ഊഹാപോഹങ്ങളുടെയോ ഉള്ള ആ രീതിയിൽ ഒരിക്കലും ഭഗവാനെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ശരിയാവണ്ണം മാലിന്യം ഇല്ലാതെ ശുദ്ധമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ശരിയാവണ്ണം ഭഗവാനെ ഗ്രഹിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടി അങ്ങനെയാണെങ്കിൽ ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുകയും ഭഗവാനെ തന്നെ പരമമായിട്ടുള്ള ലക്ഷ്യമാക്കിയിട്ട് കരുതുകയും ചെയ്യുന്ന സർവഭൂതങ്ങളുടെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്നു ഭക്തനാണ് എന്താണ് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യുന്നത്. സർവഭൂതങ്ങളുടെയും സുഹൃത്ത് രൂപേണ എന്തിനാണ് പെരുമാറുന്നത്? സുഹൃത്ത് രൂപേണ എന്തിനാണ് പെരുമാറുന്നത്? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ എന്തിനാണ് ഒരു ഭക്തൻ പെരുമാറുന്നത്? എന്തിനാണ് പെരുമാറുന്നത്? ഭഗവാനാണ് സർവ ജീവജാലങ്ങളിലും എന്തുണ്ട്? പരമാത്മാ രൂപേണ ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ തന്നെ നമ്മള് ഭക്തിപൂർവം വന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കി സർവ ജീവജാലങ്ങളിലും സുഹൃത്ത് രൂപേണ നമ്മൾ ഒരിക്കലും അവരിൽ അലക്ഷ്യമായിട്ട് പെരുമാറാതെ അവരെ സർവ ജീവജാലങ്ങളിലും മനുഷ്യരിലും എല്ലാം തന്നെ പരമമായിട്ടുള്ള വിഭു പരമാത്മാ രൂപേണ വസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അത് മനസ്സിലാക്കിയിട്ട് ഭക്തൻ എന്താണ് ശരിയാവണ്ണം എന്താണ് ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ട് ശരിയാവണ്ണം ജീവിക്കുന്ന ഭക്തൻ എവിടെയാണ് എത്തുക? ശരിയാവണ്ണം ഭഗവാന്റെ ധാമത്തിലേക്കാണ് എത്തുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ ഭഗവാനെ കീർത്തിച്ചും മറ്റ് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടും ജീവിക്കുന്ന ഭക്തന്മാരാണ് ശരിയാവണ്ണം ഭഗവാന്റെ തത്വങ്ങൾ ഗ്രഹിക്കുകയും ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം വിശ്വരൂപദർശനം കഴിഞ്ഞു. നാളെ
12ാമത്തെ അധ്യായമാണ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവേഭ്യോ നമോ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പറഞ്ഞു തരാം. ഈ ടോപ്പിക്കിൽ എന്തെങ്കിലും അറിയാത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാം ഇപ്പോ.